നാറ്റോയിൽ സെലൻസ്കി ഉടനെ ജോയിൻ ചെയ്യാൻ സാധിക്കില്ല എന്ന വലിയൊരു ട്വിസ്റ്റ് വന്നിരിക്കുന്നു. നാറ്റോയിൽ ജോയിൻ ആകാൻ വേണ്ടി സെലൻസ്കി എത്രത്തോളം കഷ്ടപ്പെട്ടു എന്ന് നമുക്കറിയാം. ഇന്നലെ പോലും നാറ്റോ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, നാറ്റോയിൽ അംഗമായി കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങളൊന്നുമില്ല, അടുത്തഘട്ട നീക്കം ഞങ്ങൾ തന്നെ പ്ലാൻ ചെയ്തോളും, നാറ്റോയാണ് ഞങ്ങളുടെ ലൈഫ് ലോങ് ഗോൾ എന്ന് പറഞ്ഞിരിക്കുന്നു. നാറ്റോയുടെ ചീഫ് ഇതിന് ഉത്തരമായി എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, അതാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. വോയിസ് ഓഫ് വിക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉക്രൈൻ നാറ്റോയിൽ അംഗമായാൽ നാറ്റോ സ്ട്രോങ് ആകുമെന്ന് സെലൻസ്കി പറഞ്ഞു. സെലൻസ്കി എന്ത് തന്നെ കൺവിൻസ് ചെയ്താലും നാറ്റോയുടെ ചീഫ് സ്റ്റോൾട്ടൻബർഗ് കൺവിൻസ് ആയില്ലെന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു ഉടനെ നാറ്റോയിൽ അംഗമാക്കാൻ പറ്റില്ല എന്ന്. അംഗമാക്കും, അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എപ്പോഴാണോ നാറ്റോയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിച്ച് ഞങ്ങളുടെ ഇപ്പോഴത്തെ മെമ്പേഴ്സ് ഓക്കെ പറയുന്നുവോ, അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നാറ്റോയിൽ അംഗമാകാൻ പറ്റുമെന്ന് സ്റ്റോൾട്ടൻബർഗ് പറഞ്ഞിരിക്കുന്നു. നാറ്റോയ്ക്കുള്ളിൽ ഉക്രൈൻ അംഗമാകില്ല എന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് നാറ്റോ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈയൊരു തീരുമാനം ഉക്രൈനും ഉക്രൈനിലെ പലർക്കും വലിയൊരു തിരിച്ചടിയായി. കാരണം നാറ്റോയുടെ ആയുധങ്ങൾ വെച്ചാണ് ഇപ്പോൾ ഉക്രൈൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഉക്രൈൻ നാറ്റോ സൈനികരെ വിശ്വസിച്ചാണ് യുദ്ധക്കളത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഇപ്പോൾ നാറ്റോ മെമ്പർഷിപ്പ് തന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന ചോദ്യം സെലൻസ്കിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. കാരണം നാറ്റോയിൽ ഇവർ ജോയിൻ ചെയ്തില്ല എങ്കിൽ റഷ്യയെ ആക്രമിക്കുക എന്നത് ഉക്രൈനെ സംബന്ധിച്ച് ദുഷ്കരമാണ്. കൂടാതെ റഷ്യ ഉക്രൈനെ വൻതോതിൽ കൊളാപ്സ് ചെയ്യും. ഇപ്പോൾ തന്നെ എൻവയൺമെന്റൽ ഡിസാസ്റ്റർ ഒക്കെ വന്നു കഴിഞ്ഞു, അവിടെയുള്ള ഇൻഫ്രാസ്ട്രക്ചറിന് പല പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞു. ഭാവിയിൽ ഉക്രൈൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന ചോദ്യവും വന്നു കഴിഞ്ഞു. നിരവധി കടം വാങ്ങി. ഇതിനിടയിൽ നാറ്റോ മെമ്പർഷിപ്പ് ലഭിക്കുമോ എന്ന ഭയവും ഉണ്ടായിരുന്നു. ആ ഭയം അതേപോലെ ഫലിച്ചു. നാറ്റോ മെമ്പർഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ അംഗമാകാനുള്ള കാലാവധിയും പറയുന്നില്ല. നാറ്റോ ചീഫ് പറഞ്ഞത് നാറ്റോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ച് എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ നാറ്റോയുടെ ഒരു നിയമം എന്നത് യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നാറ്റോയിൽ അംഗമാകാൻ പറ്റില്ല എന്നതാണ്. ആ റൂൾസ് ബ്രേക്ക് ചെയ്യാനും പറ്റില്ല. സോ അങ്ങനെ നോക്കുമ്പോൾ ഉക്രൈൻ ഉടനെയൊന്നും നാറ്റോയിൽ അംഗമാകാൻ സാധ്യതയുമില്ല. നാറ്റോയിൽ ഉക്രൈൻ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ നെഗറ്റീവ് എഫക്ട് ഉണ്ടാകുമെന്ന് റഷ്യ പറഞ്ഞതും ഇവിടെ ശ്രദ്ധേയമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നാറ്റോയുടെ സഹായം ഉക്രൈന് ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ലഭിക്കും. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. കൂടാതെ സ്വീഡനും നാറ്റോയിൽ ജോയിൻ ചെയ്യാനായി കാത്തിരിക്കുകയാണല്ലോ. അതിനും തുർക്കി ഒരു കണ്ടീഷൻ വെച്ചിരുന്നു. യൂറോപ്യൻ യൂണിയൻ മെമ്പർഷിപ്പ് തുർക്കിക്ക് ലഭിച്ചാൽ മാത്രമേ സ്വീഡനെ നാറ്റോയിൽ ചേരാൻ സമ്മതം മൂളാമെന്ന് തുർക്കി പറഞ്ഞിരുന്നു. പക്ഷേ അമേരിക്ക ഇതിന് എതിർപ്പും പറഞ്ഞിരുന്നു. യൂറോപ്യൻ യൂണിയൻ മെമ്പർഷിപ്പ് തുർക്കിക്ക് തരാൻ പറഞ്ഞതിന് തുർക്കിക്ക് F-16 കൊടുക്കാനായി അമേരിക്ക പ്ലാൻ ചെയ്തിരിക്കുന്നു. അതുമാത്രമല്ലാതെ ഇന്നലെ നാറ്റോ രാജ്യങ്ങളും നാറ്റോയുടെ സുഹൃദ് രാജ്യങ്ങളും ചേർന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിച്ച വീഡിയോയാണിത്. അതെന്താണെന്ന് വെച്ചാൽ, ഈ നാറ്റോ എന്നത് എപ്പോഴാണ് രൂപീകരിച്ചത്, രൂപീകരിച്ചതിന് ശേഷം ഏതൊക്കെ രാജ്യങ്ങൾ ഏതൊക്കെ വർഷത്തിൽ ജോയിൻ ചെയ്തു, ചിലരുടെ കയ്യിൽ മിസൈൽ കാണിക്കുന്നുണ്ട്, വേറെ കുറച്ച് പേരുടെ കയ്യിൽ തോക്കുണ്ട്, ഇങ്ങനെയുള്ള ഒരു വീഡിയോ പുറത്തുവിട്ട് ഞങ്ങൾ നാറ്റോ ഫാമിലിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ അതിൽ സെലൻസ്കി ഇല്ലായിരുന്നു. 2023 അംഗമായ ഫിൻലാൻഡിനെ ചേർത്തിട്ടുമുണ്ട്. പക്ഷേ അവസാനത്തെ ഫ്രെയിമിൽ മാത്രം സെലൻസ്കിയെ കാണിച്ച് 2000... എന്ന് തുടങ്ങി എന്ന് അംഗമാകുമെന്ന് കാണിക്കാതെ ഒരു ട്വിസ്റ്റ് വെച്ച് വീഡിയോ ക്ലോസ് ചെയ്തിരിക്കുന്നു. ഈ ഒരു ട്വിസ്റ്റ് സെലൻസ്കി എങ്ങനെയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നതും അറിയില്ല. ഉക്രൈൻ ആവശ്യമുള്ള F-16 ട്രെയിനിങ്ങും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഓഗസ്റ്റ് സെപ്റ്റംബർ മുതൽ തുടങ്ങാമെന്നും പറഞ്ഞ് അതും മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നാറ്റോയിൽ അംഗമായതുമില്ല, F-16 ട്രെയിനിങ്ങും സ്റ്റാർട്ടായിട്ടില്ല. ഇതിനിടയിൽ കൌണ്ടർ ഒഫൻസീവ് എന്ന് പറയുമ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യവും കൂടി ചോദിക്കാനുള്ളത്. ഇപ്പോൾ കൂടുതലായും നമ്മുടെ ചാനലിൽ വാർ അപ്ഡേറ്റ്സ് ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് വലുതായൊരു ചേഞ്ച് ഒന്നും കാണിക്കുന്നില്ല, ഏകദേശം ഒരേ രീതിയിലുള്ള വാർത്തകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്ഡേറ്റ്സ് ഒക്കെ തീർച്ചയായും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു വാർ അപ്ഡേറ്റ് ചാനൽ എന്നതിന് പുറമെ വേറെ എന്തെങ്കിലും വാല്യൂ ആഡഡ് കണ്ടന്റും കൂടി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമന്റായിട്ട് ചേർക്കുക. ഇന്ത്യൻ ഡിഫൻസ്, ഇന്ത്യയുടെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, ഡിഫൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ, ഇങ്ങനെയുള്ള കണ്ടന്റുകൾ, ഏത് രീതിയിലുള്ള ടോപ്പിക് വേണമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് ചേർക്കുക. അടുത്തത് ക്ലസ്റ്റർ ബോംബ്സ്. ക്ലസ്റ്റർ ബോംബുകൾ അമേരിക്ക ഉക്രൈന് കൊടുക്കാൻ പോകുന്നു എന്നത് നാം മുമ്പ് പറഞ്ഞിരുന്നു. കൂടാതെ നിരവധി രാജ്യങ്ങൾ ക്ലസ്റ്റർ ബോംബുകൾ കൊടുക്കുന്നതിന് എതിർപ്പും പറഞ്ഞിരുന്നു. പക്ഷേ റഷ്യ പറഞ്ഞത് എന്ത് വേണമെങ്കിലും കൊടുത്തോളൂ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല എന്നാണ്. കൂടാതെ ഉക്രൈൻ ഏത് രീതിയിലുള്ള ബോംബുകൾ ഉപയോഗിച്ചാലും ഞങ്ങളും അതേ രീതിയിലുള്ള ബോംബുകൾ ഉപയോഗിക്കുമെന്നും പറഞ്ഞിരിക്കുന്നു. ഈ ക്ലസ്റ്റർ ബോംബുകൾ വളരെ വലിയ രീതിയിൽ ആപത്തുണ്ടാക്കുന്നവയാണ്, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നവയുമാണ്. ഇത്തരത്തിലുള്ള ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ അവർക്ക് യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളില്ല, അതുകൊണ്ടാണ് കൊടുക്കാൻ പോകുന്നത് എന്ന് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. സോ ഈ ക്ലസ്റ്റർ ബോംബുകൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. അടുത്തത് പോസ്റ്റ് വാർ സെക്യൂരിറ്റി അഷുറൻസ് ഉക്രൈന് നൽകാമെന്ന് ജർമ്മനി പറഞ്ഞിരിക്കുന്നു. അതല്ലാതെ ഉക്രൈന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നും ജർമ്മനിക്കും മനസ്സിലായി കഴിഞ്ഞു. അടുത്തത് മൂന്നാല് ദിവസങ്ങളായി കണ്ടിന്യൂസ് ആയിട്ട് ധാന്യ കയറ്റുമതി ഷിപ്പ് ഉക്രൈനിൽ നിന്നും ഇതുവരെ വന്നിട്ടില്ല. ജൂലൈ 17 ധാന്യ കയറ്റുമതി ഡീൽ അവസാനിക്കുകയാണല്ലോ. ഇത് സംബന്ധിച്ച് UK തുർക്കി രാജ്യങ്ങൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇതുവരെ റഷ്യയും ഉക്രൈനും ഈ ധാന്യ കയറ്റുമതി ഡീൽ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുമില്ല. അടുത്ത അപ്ഡേറ്റ് ലിത്വേനിയയിൽ നിന്നുമാണ്. ലിത്വേനിയയുടെ കടൽ തീരം ഇപ്പോൾ നാറ്റോയുടെ കടൽ തീരമായി മാറിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. നാറ്റോ മീറ്റിംഗ് ലിത്വേനിയയിൽ വെച്ചാണല്ലോ നടക്കുന്നത്. റഷ്യയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ എന്ത് ചെയ്യുമെന്നോർത്ത് നിരവധി രാജ്യങ്ങൾ അവരുടെ സേനകളെ അണിനിരത്തിയിട്ടുമുണ്ട്. ലിത്വേനിയയുടെ കടൽ മാത്രമല്ല, മുഴുവനായി ബാൾട്ടിക് രാജ്യങ്ങളുടെ കടൽ മുഴുവൻ, ബാൾട്ടിക് കടൽ മുഴുവൻ ഇപ്പോൾ നാറ്റോ കടൽ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. കാരണം ബാൾട്ടിക് രാജ്യങ്ങളാണ് റഷ്യയുടെ അടുത്ത ടാർഗറ്റ്. സ്വീഡനെ നാറ്റോയിൽ അംഗമാക്കാൻ ജോ ബൈഡനും എർഡഗോണും ചർച്ചയിലേർപ്പെട്ടിരിക്കുന്നു. മൊത്തമായി നാറ്റോ എന്ന സെലൻസ്കിയുടെ വലിയൊരു സ്വപ്നത്തിൽ വലിയൊരു കല്ലെടുത്തിട്ടിരിക്കുന്നു നാറ്റോ ചീഫ്. ആ ഒരു സ്വപ്ന തകർച്ച സെലൻസ്കി എങ്ങനെ തരണം ചെയ്യാൻ പോകുന്നു? അടുത്ത ഘട്ടമായി നാറ്റോ രാജ്യങ്ങൾ ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള സഹായങ്ങളാണ് ഉക്രൈന് ചെയ്തു കൊടുക്കാൻ പോകുന്നത് എന്നത് വലിയൊരു പ്രതീക്ഷയാണ്. എപ്പോൾ ലഭിക്കുമെന്നറിയില്ല. അങ്ങനെ ലഭിക്കുമ്പോൾ വോയിസ് ഓഫ് വിക്കിയിലൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റിൽ കാണാം. നന്ദി, നമസ്കാരം.